ഉണ്ട്. അലി ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുമ ഖാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രിയപ്പെട്ട സ്വഹാബി ഇബ്നു അബ്ബാസ് തങ്ങൾ പറയാം, ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ ഖാലഹ ഇബ്രാഹിമു ഹീന ഉൽഖിയ ഫിന്നാർ. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസലാമിന് തീയിലേക്ക് എറിയപ്പെട്ടപ്പോ ഇബ്രാഹിം അലൈഹി സ്വലാം പറഞ്ഞ വാക്കാണ് ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ. ആർക്കും നിങ്ങൾക്ക് ആരെങ്കിലും ചതിക്കുഴി ഉണ്ടാക്കുന്നുണ്ട് എന്ന് തോന്നുകയാണ്, ആരെങ്കിലും പാരവെക്കുന്നുണ്ട് അല്ലെങ്കിൽ ഇടങ്ങറാക്കുന്നുണ്ട് നമ്മുടെ പിന്നാലെ കൂടിയിട്ടുണ്ട് എന്നൊക്കെ തോന്നുകയാണെങ്കിൽ ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ ഇത് പറഞ്ഞാൽ മതി. ആ ദിക്റങ്ങ് ചൊല്ലിക്കഴിഞ്ഞാൽ ശത്രു സംഹാരം എന്നൊക്കെ പറയില്ലേ, ആ അതിനെ പറ്റി ദിക്റാണത്. അള്ളാഹുവിനെ പറ്റി ഓർക്കാൻ വേണ്ടി നമ്മൾ ചൊല്ലേണ്ടത് എന്റെ ശത്രുവിനെ സംഹരിക്കണേ എന്ന ആ നിയത്ത് വേണ്ട, അതൊക്കെ അള്ളാഹു തആല ചെയ്തോളൂ. നമ്മളോട് ഈ ദിക്റ് ചൊല്ലാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്, ഹസ്ബുനല്ലാഹ് നമുക്ക് അള്ളാഹു മതി, വനിഅമൽ വകീൽ കാര്യങ്ങൾ ഏൽപ്പിക്കപ്പെടുന്നവരിൽ ഏറ്റവും ഉത്തമനായവൻ അള്ളാഹു അല്ലേ. നമ്മൾ ആരോട് പറയാം, മാനേജറോടൊണ്ട് കാര്യമുണ്ടോ, മാനേജറെ വെച്ച് വിട്ടേക്കാം. ആരോട് പറയാൻ, മലിക്കുൽ ജബ്ബാറായ അല്ലാഹുവിനോടല്ലാതെ. ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ. ഇബ്രാഹിം നബി അലൈഹി സ്സലാം അത് പറഞ്ഞു, ഹീന ഉൽഖിയ ഫിന്നാർ, തീയിലേക്ക് ഇബ്രാഹിം നബിയെ ആളുകൾ എറിഞ്ഞപ്പോ. വഖാലഹ മുഹമ്മദുൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നമ്മുടെ ഹബീബായ നബി തങ്ങളും അത് പറഞ്ഞു. ഹീന ഖീല ലഹ ഇന്നന്നാസ ഖദ് ജമഊ ലകും ഫഖശൂഹും ഫസാദഹും ഈമാന വഖാലൂ ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ ഫൻഖലബൂ ബിനിഅമത്തിൻ മിനല്ലാഹി വഫളിൽ ലം യംസസ്ഹും സൂഉ. സൂറത്തു ആലി ഇമ്രാൻ. നിബിധങ്ങൾക്കെതിരെ ശത്രുക്കള് സൈന്യവുമായി വന്നിട്ടുണ്ട് എന്ന വിവരം നിബിധങ്ങൾ അറിഞ്ഞപ്പോ, ഇന്നന്നാസ ഖദ് ജമഊ ലകും, നബിയെ നിങ്ങൾക്ക് വേണ്ടി ജനങ്ങളൊക്കെ ഒറ്റക്കെട്ടാൻ, ഫഖ്ഷൗഹും അവരെ പേടിക്കണം, ജനങ്ങൾ അങ്ങേക്കെതിരെ വന്ന് ഖന്ദഖിന്റെ സമയത്ത് ഇറങ്ങിയതാണെന്നാണ് എന്റെ ധാരണ. അല്ലാഹു അഅലം. ഖന്ദഖ് യുദ്ധമാണ് ഒരുപാട് മതവിഭാഗങ്ങൾ ഒരുമിച്ചുകൂടി നബിതങ്ങൾ അറ്റാക്ക് ചെയ്യാൻ വന്നത്. തബൂക്കിൽ ഉണ്ടായിട്ടുണ്ട്, അത് ഏറ്റവും അവസാനത്തെ യുദ്ധം, പക്ഷെ ഖന്ദഖിൽ സംഭവിച്ചു. ഫഖ്ഷൗഹും നിങ്ങൾ അവരെ പേടിക്കണം നബിയെ എന്ന് മുനാഫിക്കുകൾ വന്ന് പറഞ്ഞപ്പോ, ഫസാദഹും ഈമാന, മുഅ്മിനീങ്ങൾക്ക് ഈമാൻ വർദ്ധിക്കുകയാണ് ഉണ്ടായത്. ശത്രുക്കൾക്ക് ഭയങ്കര ശക്തിയുണ്ടെന്നാണ്, അവർക്ക് ഈമാനങ്ങൾ വർദ്ധിച്ചു. വഖാലു, അവര് പറഞ്ഞു, ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ എന്നവർ പറയുകയും ചെയ്തു. ഫൻഖലബു ബിനിഅമതിൻ മിനല്ലാഹ്, അല്ലാഹുവിന്റെ നിഅമത്തോട് കൂടെയാണ് സ്വഹാബികൾ പിന്നെ തിരിച്ചുപോയത്. വഫളിൻ, അല്ലാഹുവിന്റെ ഔദാര്യവും ലഭിച്ചു. ലം യംസസ്ഹും സൂഉ, ഇവരാർക്കും ഇവരെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല, ഒരു ഉപദ്രവം ചെയ്യാൻ പറ്റിയില്ല. ഖന്ദഖ് എന്ന് പറഞ്ഞപ്പോ ഖന്ദഖിന്റെ ഇപ്പുറത്ത് മുഅ്മിനീങ്ങളുണ്ട്, ആ കിടങ്ങിന്റെ അപ്പുറത്ത്. ഇന്ന് ഖന്ദഖിലൂടെ നമ്മൾ ബസ്സൊക്കെ കൊണ്ടുപോകും സിയാറക്കൊക്കെ പോകുമ്പോ, പക്ഷെ കിടങ്ങൊന്നും കാണാനില്ല, ഒക്കെ തൂർന്നു പോയി. ആ കിടങ്ങിന്റെ അപ്പുറത്ത് ശത്രുക്കളുടെ ഭാഗത്ത് കൊടുങ്കാറ്റും മഴയും. ഇപ്പുറത്ത് മദീനയിൽ മീറ്ററുകൾ ഇപ്പുറത്ത് ഒരു സംഭവമില്ല. അങ്ങനെയാണ് ഖന്ദഖ് അവസാനിക്കുന്നത്. പിടിച്ചു നോക്കി ടെന്റുകളൊക്കെ പാറിപ്പോയി, കൊടുങ്കാറ്റ് കൊണ്ടല്ലോ നശിപ്പിച്ചു. എങ്ങനെ ഇത്രയും വീതിണ്ടാവും ടെന്റ്, ആ കിടങ്ങ് ഒരു കുതിരക്ക് ചാടിക്കിടക്കാൻ പറ്റാത്ത. ഇവിടെ ശത്രുക്കൾ അബുസുഫിയാന്റെ ടെന്റൊക്കെ പാറിപ്പോവേണ്ടത്, കൊടുങ്കാറ്റടിക്കുന്നു, ഇവിടെ ഒരു സംഭവം നടക്കണില്ല. അങ്ങനെ മഹാത്ഭുതം നടന്നുകൊണ്ടാണ് അള്ളാഹു രക്ഷിച്ചതെന്ന്, അവരെ അള്ളാഹു തുരത്തി ഓടിച്ചു. അപ്പൊ അവരും പറഞ്ഞു ഹസ്ബുനല്ലാഹു നിഅമൽ വകീൽ. തീയിൽ വീണപ്പോ ഇബ്രാഹിം നബി അലൈഹി സ്സലാമും പറഞ്ഞു ഹസ്ബുനല്ലാഹു നിഅമൽ വകീൽ. ആ വാക്ക് പറഞ്ഞതിന്റെ പേരിൽ അള്ളാഹു അവരെ രക്ഷപ്പെടുത്തി. അള്ളാഹുവിന്റെ ഇസ്മിന്റെ ഒരു പ്രത്യേകതയാണ്, അള്ളാഹുവിന്റെ നാമം ഉച്ചരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു പവറാണത്, അതിന്റെ ഒരു ശക്തി ഭയങ്കരമാണ്. നമുക്കിപ്പോ ലാ ഇലാഹ ഇല്ലല്ലാഹ് കലിമ ചൊല്ലി മുസ്ലിം ആകുന്ന എത്രയോ മുസ്ലിമീങ്ങൾ ഇസ്ലാമിലേക്ക് കടന്നു വരുമ്പോൾ അവരൊക്കെ എപ്പോഴും പറയുന്നൊരു വാക്കാണത്, കലിമ ചൊല്ലി കഴിഞ്ഞാൽ ഒരു ധൈര്യം വരുന്നുണ്ട്, അതിന്റെ മുമ്പില്ല. കെലിമ ചൊല്ലിക്കഴിഞ്ഞാൽ പിന്നെ എന്തെന്നില്ലാത്ത ഒരു സന്തോഷം വരുന്നുണ്ട്. അതുകൊണ്ട് കെലിമ ചൊല്ലുമ്പോൾ അധികം ആൾക്കാരും വളരെ സെന്റിമെന്റലാണ്, വളരെ കരയും. അല്ലാഹ് ഇസ്മുൽ ജലാലത്താണ്, ജലാലത്ത് അള്ളാഹുവിന്റെ ഏറ്റവും മഹത്വമേറിയ പേര്. ആ പേരിട്ട് വിളിച്ചാൽ അള്ളാഹു ഉത്തരം കൊടുക്കുമെന്ന കാര്യം ഉറപ്പാണ്. അങ്ങനത്തെ അള്ളാഹുവിന്റെ ഇസ്മാണ് ഇസ്മുൽ ജലാലത്താണ്, പരിശുദ്ധമായ അള്ളാഹ് എന്ന്. അതുകൊണ്ട് ഹസ്ബുനല്ലാഹു വനിഅമൽ, അള്ളാഹു എന്ന് ശരിക്കണം മനസ്സറിഞ്ഞ് പറഞ്ഞു നോക്ക്, ഒരു തരത്തിൽ നമ്മുടെ കൽബ് ഇങ്ങനെ പെടുത്തും.